ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്താണ് നിൽക്കണത്. കുറേ ചെടികളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് നിൽക്കണത്. ഇവിടെ കുറേ ചെടികളുണ്ട്. അത് മാത്രമല്ല കുറേ പ്ലാന്റ്സ് ഉണ്ട്. 25 ഏക്കർ സ്ഥലമൊക്കെ കാണും. അപ്പോൾ ഇന്ന് ഞാൻ അതിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ കവറിൻ്റെ ഏറ്റവും മുന്നിൽ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഈ കമ്പനീൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇത് ഓൺലൈനായിട്ട് വാങ്ങാനും പറ്റും. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് വാങ്ങണത്. അപ്പോൾ അങ്ങനെ എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിക്കുവാണ്. മട്ടോവ, അതുപോലെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ റംബൂട്ടാൻ ജാറും എമാസ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ ഉണ്ട്. ഇപ്പോൾ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലിസ്റ്റ്. റംബൂട്ടാൻ N18 അങ്ങനെ കുറേ ഇതുണ്ട്. എന്താണ് ബറാബറ, മാംഗോ, അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ അടുത്തത് ചാമ്പയ്ക്കുണ്ട്, സീതപ്പഴമുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ കുറേ ഇതുണ്ട്, വെറൈറ്റികളായിട്ടുണ്ട്. നമ്മൾ കഴിക്കാത്തതൊക്കെ ആയിട്ടുള്ള തൈ വാങ്ങിക്കാനൊക്കെ കിട്ടും. അങ്ങനെ കുറേ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് കാണുന്നത് നമ്മൾ റംബൂട്ടാൻ്റെ മരമാണ്. ഇവിടെ കുറേ കണക്കിന് ഏകദേശം ഒരു 50-നേക്കാളും കൂടുതൽ മരങ്ങളുണ്ടാവും റംബൂട്ടാൻ്റെ. ഇത് നിറച്ച് റംബൂട്ടാണ്, റെഡ് കളർ റംബൂട്ടാൻ. ഇത് വലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ കുറേ നെറ്റ് ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ തൈ ഉണ്ട് കേട്ടോ. അങ്ങനെ കവറിലാക്കി മണ്ണിലാക്കി വെച്ച് നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമായിരിക്കും. ഇവിടെ കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട്. ഡ്രാഗണിൻ്റെ തൈ, ഡ്രാഗൺ ഫ്രൂട്ടാണോ? ഓക്കെ. അങ്ങനെ കുറേ ഇതുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ കണ്ടൊരു നെറ്റിൻ്റെ അടിയിലാണ് അത് ഇട്ടേക്കണത്. പിന്നെ ഇതേ കണ്ടോ, കുറേ ആയിട്ട് നിരനിരയാക്കിയാണ് അതിൻ്റെ സ്പേസും കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ഇട്ടേക്കണത്. കണ്ടോ, പിന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇത് വേറെ സ്ഥലമാണ്. വേറെ സ്ഥലം കണ്ടോ, ഇങ്ങനെ കുറേ സ്ഥലമുണ്ട്. ഞാൻ മൂന്നാമത്തെ കണ്ട. ഓക്കെ, ഇതെന്താ ചെയ്യാൻ നോക്കട്ടെ. കണ്ടോ, കുറേ ടൈപ്പിനകം ചെടിയുണ്ട്. കണ്ടോ, കുറേ ടൈപ്പ് ചെടിയുണ്ട്. എൻ്റെ അമ്മോ, ഞാനിതുവരെ ഇതൊക്കെ കണ്ടിട്ട് പോലുമില്ല. ഓക്കെ, ഇതിൻ്റെ പേരാണ് എങ്ങനെ എന്താണ് ഇത് കണ്ടോ, അങ്ങനെ കുറേ ഉണ്ട്. കണ്ടോ, കുറച്ച് വലിയൊക്കെ എന്നേക്കാളും ഒക്കെ ഉണ്ട്. ഓക്കെ, തൈകളുമുണ്ട്, കുറേ തൈകളുണ്ട് കേട്ടോ. ഞാൻ മരട്ടിപ്പോയി. എന്തൊരൊക്കെ എന്താ ഇങ്ങനെ. അപ്പം ഇതാണ് ഒരു സ്ഥലം. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റ്. ഇത് കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റാണ്. അതിനെ കുറച്ച് മുമ്പ് കാണിച്ചത് ഡ്രാഗൺ ഫ്രൂട്ട് വൈറ്റാണ്. അങ്ങനെ കുറേ ചെടിയുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ മിൽക്ക് ഫ്രൂട്ട്. എന്താണെന്നറിയില്ല, മിൽക്ക് ഫ്രൂട്ടാണ്. അതെ, മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് വേറെ ചെടിയാണ്. പിന്നെ കണ്ടോ, മുളക്കെ നെട്ടിട്ടേക്കുവാണ്. കണ്ടോ, ഈ ചെടി കണ്ടോ, ഈ ചെടി കാണിച്ചു തരാം. അതെ, ഇതാണ് പെടലേ. അത് ഓക്കെ. അപ്പം അങ്ങനെ പോവാണ്. കുറേ ദൂരമുണ്ട് കേട്ടോ. ഇതിന് സപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. കമ്പല്ല, PVC പൈപ്പ്. അതെ, ആ കമ്പനീൻ്റെ ഇതാണ് ലോഗോ. ഇതിൻ്റെ പേരാണ്. മാർക്കർ കൊണ്ട് എഴുതണം, കാണാൻ പറ്റില്ല. എനിക്ക് മനസ്സിലായില്ല അത്. കണ്ടോ, ഇതാ അതെ, കണ്ടോ, ഇതിനകത്ത് കണ്ടോ, ഈ ചെടിയാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ജബോറ്റി ക്യാബ്
അങ്ങനെയൊക്കെ ഉള്ളത്. ഇതുണ്ടോ, ഇത്ര നേരമുണ്ട്. 2 റോ ആയിട്ട് ഈ ചെടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ട്രീ ഗ്രേപ്പാണ്. അങ്ങനെ ഉണ്ടോ, കുറേ ഉണ്ട് അങ്ങനെ. എൻ്റെ അമ്മോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഡ്രാഗനാണ്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ നമുക്ക് കാണാമേ, കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് റെഡ് ഉണ്ടോ. താഴെ കമ്പനിയുടെ പേര് ഡ്രാഗൺ ഫ്രൂട്ട്. കണ്ടോ, ഏകദേശം ഒരു മുള്ളിൻ്റെ ഇതുപോലെ ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയൊക്കെ കാണാൻ. കണ്ടോ, അങ്ങനെ അങ്ങോട്ട് പോവാ കേട്ടോ. നിൽക്കുന്നില്ല, കുറേ അങ്ങോട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതാണ് ഈ പ്ലാന്റ്. ഇനി ഇതിൻ്റെ ഇത് നെയിം കാണിക്കാം. കെപ്പൽ പെർഫ്യൂം ഫ്രൂട്ട്. എന്താ പെർഫ്യൂം ഉണ്ടാക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് കെപ്പൽ പെർഫ്യൂം ഫ്രൂട്ട് എന്നൊക്കെ ഇട്ടേക്കണേ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പെർഫ്യൂമൊക്കെ എന്താണ്ട് എടുക്കുന്നു. ഈ ചെടി കണ്ടോ, ഈ ചെടിയുടെ പേരാണ് ടാങ്യോങ്. അതെന്താ കൊറിയനാ? കുറേ ഉണ്ട് കേട്ടോ, പിന്നെ കുറേ ഉണ്ട്. ഇതാണ് നീം, നമ്മുടെ സാധാരണ നീം എന്നുള്ളപ്പോൾ ഇത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീട്ടിനടുത്തൊക്കെ ഉണ്ടാവും, വീട്ടിനും അതിനടുത്തുണ്ടാവും. ഞാനുണ്ടോ പ്രൈസ് കാണിച്ചതേ കണ്ടോ, കണ്ടോ ബ്രാഞ്ച് കോക്കനട്ട് ഫാം കണ്ടോ. അങ്ങനെ വലിയ ഇതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കുറേ ഉണ്ട്. ഇതിൻ്റെ രാംഗംഗ കേട്ടോ. അങ്ങനെ പോവാണ്. ഓക്കെ, കണ്ടോ വീണ്ടും അതിൻ്റെ പേര് സ്കെച്ച് ഒന്നും കാണാൻ പറ്റില്ല. കാരണം ലോഗോയൊക്കെ ഉണ്ട്. കണ്ടോ ലോഗോ അങ്ങനെ അങ്ങോട്ട് പോവാണ്. ഓക്കെ, അങ്ങനെ പോവാണ്. ഇത് വേറെ സ്ഥലത്ത് കയറിയിട്ടോ, പക്ഷെ അങ്ങോട്ട് പോകാൻ സമയമില്ല. ഓക്കെ, അങ്ങനെ കുറേ സ്ഥലങ്ങളും കഴിഞ്ഞിട്ട് നമ്മളിത് പ്രൈസ് പറയാണ്. ഇത് കണ്ടോ, പ്രൈസ് കണ്ടോ, സ്കാൻ ചെയ്യാനും പറ്റും. എൻ്റെ വീഡിയോ കുറച്ചായിട്ട് ഞങ്ങൾ സ്കാൻ ചെയ്താൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ബക്കറ്റിലൊക്കെയാണ് ഇത് ഇട്ടേക്കണത്. സമ്മതിക്കണം, ഇത്രയും ചെടികളെയും തൈകളെയും ഒക്കെ കൊണ്ടെടുത്താന്ന് വെച്ചാൽ വലിയ ഭാഗ്യമാണ്. കുറേ പേരുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ഇത് വേറെ പേര് അബിയു. അങ്ങനെ കുറേ ചെടി. ഇതൊക്കെ ഏത് പേരൊക്കെയാണ് എൻ്റെ അമ്മോ. അങ്ങനെ നമ്മൾ ഏകദേശം ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാൻ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കണ്ടോ, ഇത് നമ്മുടെ പുലാസാനാണ്. ഇതാണ് അതല്ല, പുലാസാനാണ്. ഇതുണ്ടോ പുലാസാൻ, ഇതാണ് പുലാസാൻ. നമ്മുടെ കളത്ത് കാലിൽ എല്ലായിടത്തും ഉണ്ടാകും തോന്നുന്നു. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് പുലാസാൻ. കറുത്ത കാലിലിരിക്കും, ഏകദേശം റംബൂട്ടാൻ പോലെ ഇരിക്കും, പക്ഷെ കറുത്ത കളറായിരിക്കും പുലാസാൻ. അങ്ങനെ നമ്മൾ കയറിപ്പോവാം. ഓക്കെ, ഇത് വേറെ സൈഡ്, അടുത്തത് വേറെ സൈഡ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ അവിടെ വെച്ച് കാണിച്ചത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും അങ്ങനെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. കാണിച്ചില്ലേ കോക്കനട്ട് കുറ്റിയാടി. ഓക്കെ, കുറ്റിയാടി. പിന്നെ ഇതാണ് എന്താണ് നോക്കട്ടെ, നോക്കാം. ഇതൊക്കെ ഓരോ ഇതിൻ്റെ ചുറ്റിൽ വെച്ചേക്കാം കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, സപ്പോട്ട തൈ ബനാന. സപ്പോട്ടയാണിത്, ക്ലിയർ ആവുന്നില്ലേ? സപ്പോട്ടയാണ്. ഇനി ഇതിനകത്ത് കുറേ എണ്ണവും റംബൂട്ടാൻ തന്നെയാണ്. റംബൂട്ടാൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്. N18, മഞ്ഞ കളർ, റെഡ് കളർ, പിന്നെ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള അങ്ങനെ കുറേ കളറുണ്ട്. അതുമാത്രമല്ല അതിന് പേരുകളും ഉണ്ട്. അങ്ങനെ കുറേ ചെടി കണ്ടോ. ഇപ്പോൾ തന്നെ ബറ വരും കേട്ടോ, ബറ. നമ്മളെല്ലാവരും ഇച്ചിരി ഫ്ലഷേ ഉള്ളൂ അതിനകത്ത്. വലിയ കുരുവാണ്, ഇച്ചിരി ഫ്ലഷേ ഉള്ളൂ. കുറേ കിട്ടിയാലും ഒന്നുമില്ല, നല്ല ടേസ്റ്റ് കേട്ടോ.
അങ്ങനെ കുറേ ഉണ്ട്. ഓക്കെ, അപ്പോൾ കുറേ കഴിഞ്ഞ് പോവാണ്. ഓക്കെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ ഇതിനകത്തുള്ള കുറേ പ്ലാന്റ്സ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. ചിലവരുടെ വീട്ടിൽ അത്രയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഉണ്ടോ? ഇന്ന് മനസ്സിലായോ? ഞാൻ പറയുന്നില്ല, ഇതെന്ന് മനസ്സിലാക്കി കണ്ടുപിടിക്കണേ. അങ്ങനെ കുറേ ഉണ്ട്. ഓഫ്, എൻ്റെ അമ്മോ. ഇത് നിങ്ങൾക്കറിയാമല്ലായിരിക്കുമല്ലോ, നമ്മുടെ മാങ്കോൻ്റെ തൈ എന്ന് വെച്ചാൽ മാങ്ങേൻ്റെ ടീൻ്റെ തൈ. പിക്ചറും കാണിക്കാം. ഉണ്ടോ? മാങ്കോ മലിക്ക, വേറെ തരത്തിലുള്ള മറ്റേ മാങ്കോ ആണ്. കണ്ടോ? അത് തന്നെയാണ്. പടിക്ക് പോയാ ഇങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. ഓക്കെ, കണ്ടോ? അടുത്തതല്ല, അടുത്താണ് മാങ്കോ. ഇത് കണ്ടോ? അത് തന്നെയാണ്. കേട്ടോ? മാങ്കോ മിലിക്ക. അപ്പോൾ ഇതോടുകൂടി ഇവിടെ ഈ മാങ്കോ മിൽക്കിൻ്റെ ഇത് തീരുവാണ്. ഇതാണ് അടുത്തത്, ബുഷ് ഓറഞ്ച്. ഇത് ഓറഞ്ച് ആട്ടോ, ചൈനീസ് ഓറഞ്ചാണ്. എൻ്റെ അമ്മോ, ഓക്കെ, ചൈനീസ് ഓറഞ്ചാണ്. ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും. അതാണ് ഇങ്ങനത്തെ ഓറഞ്ചിന് പ്രത്യേകത. നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. ഇതാണ് ജാക്ക് J33 എന്ന് വെച്ചാൽ നമ്മുടെ ജാക്ക് ഫ്രൂട്ട്. അതതിൻ്റെ പേരാട്ടോ, വേറെ തരത്തിലുള്ള ജാക്ക് ഫ്രൂട്ടാണ്. ഇത് ജാക്കിൻ്റെ ഗംലെസ്. ഇന്ത്യയിലും കർണാടകയിലായിട്ട് കണ്ടുപിടിക്കപ്പെടുന്നതാണ്. പിന്നെ അടുത്തത് സീഡ് ഫ്രീ ജാക്ക്. ഇതൊക്കെ ഓരോരുത്തരാണ്. ചിലതിലൊക്കെ ഇങ്ങനെ റെഡായിട്ടിരിക്കും, നന്നായിട്ട് മഞ്ഞയായിട്ടിരിക്കും. അങ്ങനെ ഉണ്ട്. എൻ്റെ വീട്ടിൽ മഞ്ഞയും റെഡൊക്കെ. റെഡില്ല, മഞ്ഞയാണ് കൂടുതൽ, റെഡില്ല. അപ്പോൾ അങ്ങനത്തെ തരത്തിലുള്ളതാണിത്. പിന്നെ ഇതാണ് നമ്മുടെ സപ്പോട്ട. നേരത്തെ കാണിച്ചതാണ് സപ്പോട്ട. ഓക്കെ, സപ്പോട്ട പോട്ടെ. കുറച്ച് സ്ഥലത്തും കുറേ തന്നെ റിപ്പീറ്റ് ചെയ്യണ കുറേ ചെടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാണ്. ഇതാണ് ഗോവ പിങ്ക്. ഇത് നമ്മുടെ ഗോവയാണ്. ഗോവ എല്ലാവർക്കും അറിയാം, ഇത് ഗോവയാണ്. ഗോവ VNR ഗോവ. കുറേ തരത്തിലുള്ള ഗോവ ഉണ്ടെന്നു. ഇത് മാംഗോ വേറെ സ്ഥലം, മാംഗോൻ്റെ വേറെ ഒരു ടൈപ്പാണ്. നേരത്തെ എന്താണെന്നു, ഇപ്പോൾ വേറെ ടൈപ്പ്. അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ മാംഗോയ്ക്ക്. ഇതാണ് ജാക്ക് ഗംലെസിൻ്റെ പിക്ചറാണ് ഇത് കാണുന്നത്. ഓക്കെ, ഇത് ജാക്ക് വെൻറ്റിനം എന്ന് പറഞ്ഞൊരു ഇതാണ്, ഒരു ടൈപ്പാണ്. അങ്ങനെ ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ കേട്ടോ കൂടുതൽ ടൈപ്പുകളുള്ള. അല്ല, ജാക്ക് ഫ്രൂട്ടിനല്ല, റംബൂട്ടാൻ്റെ. റംബൂട്ടാനിന് ഏകദേശം ഒരു 19 തീർച്ചയായും 19 10 ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ആപ്പിൾ ബർഗ്രീൻ എന്ന് വെച്ചാൽ ബറാബറ. മനസ്സിലായോ? ബറാബറ അതൊക്കെ അറിയായിരിക്കും. ഇതാണ് നമ്മുടെ ജാക്ക്. വീണ്ടും ജാക്ക് 10 മുട്ടം. ഇതൊക്കെ എന്തോരം ജാക്കിൻ്റെ ആണല്ലേ. പക്ഷെ റംബൂട്ടാൻ കണ്ടോ? അടുത്തത് റംബൂട്ടാനല്ല, വേറെ സൈസിലുള്ള ചക്കയാണ് ജാക്ക് ഫ്രൂട്ട്. ഇത് കുറേയും ജാക്ക് ഫ്രൂട്ടാണ്. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ. NAT മലേഷ്യയിലാണ് ഇത് കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോവാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. കണ്ടോ? ഇത് നമ്മുടെ റംബൂട്ടാൻ തന്നെ. റംബൂട്ടാൻ ബിഞ്ചൈ എന്ന് പറഞ്ഞൊരു ഇതാണ് റംബൂട്ടാൻ. വെളിച്ചിരിക്കും. ഇതാണ് റംബൂട്ടാൻ. ഓക്കെ, ഇത് റംബൂട്ടാനാണ്. ഇതാണ് നമ്മൾ കണ്ട ഏബിൻ്റെ പിക്ചറാണിത്. പിന്നെ ഇത് നമ്മുടെ റംബൂട്ടാൻ തന്നെയാണ്. റംബൂട്ടാൻ്റെ റോൺ ഗ്രീൻ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറേ ടൈപ്പ് ഉണ്ട്. അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനി കണ്ടോട്ടോ, ഇനിയാണ് കൂടുതൽ അതിശയകരമായ കാര്യങ്ങൾ നമുക്ക് കാണാനുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, റംബൂട്ടാനാണ് എൻ്റെ അമ്മോ, പറയാൻ പറ്റില്ല. കണ്ടോ, അങ്ങനത്തെ റംബൂട്ടാനാണ്. അതെ ഇവിടെ പുസ്തകം നമ്മൾ കണ്ടോ, ഞാൻ പറഞ്ഞ റംബൂട്ടാൻ്റെ വെറൈറ്റി കണ്ടോ, കുറേ തരത്തിലുള്ള റംബൂട്ടാൻ്റെ വെറൈറ്റി ഉണ്ട്. കണ്ടോ, ഇവിടം വരെ റംബൂട്ടാൻ്റെ വെറൈറ്റിയാണ്. പിന്നെ ജാക്ക് ഫ്രൂട്ടിൻ്റെ വെറൈറ്റിയാണ് വരുന്നത്. കണ്ടോ, ജാക്ക് ഫ്രൂട്ടാണ് കൂടുതലും തോന്നുന്നു. ഓ, ജാക്ക് ഫ്രൂട്ട് കുറേ ഉണ്ട് കേട്ടോ. കണ്ടോ, മാംഗോ കുട്ടിലെത്തി, മാംഗോ മല്ലിയ, കണ്ടോ കുറേ അങ്ങനെ ഉണ്ട്. കണ്ടോ മാംഗോസ്റ്റിൻ, കണ്ടോ മാംഗോസ്റ്റിനൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടെയുണ്ട്. കണ്ടോ ഏബു, അവാഡോക്ക, മാംഗോ, ഇതൊക്കെ ഉണ്ട്. അവാഡോക്ക കുറേ ടൈപ്പ് ഉണ്ട് അവാഡോക്കേൻ്റെ. പിന്നെ ലോഗൻ, അങ്ങനെ കുറേ ഇതുണ്ട്. സപ്പോട്ടേൻ്റെ ടൈപ്പൊക്കെ ഉണ്ട്. കണ്ടോ, അതായത് നമ്മുടെ ചാമ്പയ്ക്കേൻ്റെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ കണ്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് പോവാണ് എൻ്റെ അമ്മോ. അതെ കണ്ടോ, സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കണ്ടോ, പിന്നെ പ്ലാന്റ് ഗ്രോത്തിനുള്ള ഇങ്ങനെ പറഞ്ഞേക്കണാണ്. ഫസ്റ്റ് ഇതേ വേറെ അടുത്ത് അല്ല, ഞാൻ വേറെ സ്ഥലത്ത് കയറിയേക്കുവാണ്. നെക്സ്റ്റ് ഓക്കെ സ്ഥലമാണിത്. ഓരോ തൈകളാണ്. അത് ആ തൈകളില്ലേ, അതവിടെ നട്ടു വെച്ചേക്കണ, കുറച്ച് നട്ടു വെച്ചേക്കണായിരുന്നു. അത് നമ്മൾ നട്ടു വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള, കുറച്ച് ദിവസമല്ല കുറച്ച് മാസം കഴിഞ്ഞിട്ടുള്ള തൈയാണ്. അങ്ങനെ കുറേ തൈയുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെയൊക്കെ ഉണ്ടാവണാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് നമ്മൾ ഇവിടെ വരില്ല. നിങ്ങളവിടെ പോയപ്പോൾ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു, ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞില്ല, വീണ്ടും എബു. ഇത് വളരെ ഫേമസ് ആണെന്ന് തോന്നുന്നു. ജാക്ക് കണ്ടോ, ടൈവാൻ പേരയ്ക്കാൻ തോന്നുന്നു, പേരയ്ക്കാൻ റെഡ് ടൈവാൻ. കണ്ടോ, കുറേ പേരയ്ക്കാനെ കുറേ ടൈപ്പ് ഉണ്ടോ. ഇത് വേറെ റംബൂട്ടാൻ ഉണ്ടോ, E35. ഞാൻ പറഞ്ഞില്ലേ കുറേ ടൈപ്പ് ഉണ്ട്. എന്തുകൊണ്ട് ടൈപ്പെന്നറിയോ, ഒക്കെ വേറെ ലെവലാണ് കേട്ടോ. കണ്ടോ റംബൂട്ടാൻ സ്കൂൾ ബോയ്. കണ്ടോ റംബൂട്ടാൻ, അത് കണ്ടോ, അതിന് എന്ത് പേരാന്ന് കണ്ടില്ലേ, റംബൂട്ടാൻ സ്കൂൾ ബോയ്. എന്താണ് കൂടെ സ്കൂൾ ഗേൾ ഉണ്ട് കേട്ടോ. ഗേളാണ് കൂടുതൽ നല്ലത്. അങ്ങനെ കേട്ടേക്കുവാണ്. ഓക്കെ. കണ്ടോ മാംഗോ, വേറെ സാധനം, മാംഗോയുടെ വേറെ ടൈപ്പാണ് ഇതൊക്കെ. അങ്ങനെ പോണു. ഓക്കെ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയേക്കുവാണ്, വേറെ സ്ഥലത്തേക്ക് എത്തിയേക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത്രയും നേരം നടന്ന് കണ്ടില്ലേ, നമുക്ക് കുറച്ച് നേരം വണ്ടി ഇരുന്ന് മറ്റേ ഇവിടെ ഉള്ള കുറേ റംബൂട്ടാൻ മരങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല അമ്പലങ്ങളും കൂടുതലുണ്ട്. അപ്പോൾ അത്രയും റംബൂട്ടാനുകൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതും കൂടെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടോ ഗംബ്ലസ്, വീണ്ടും ജാക്ക് ഫ്രൂട്ട് ഗംബ്ലസ് ഉണ്ടോ. അങ്ങനെ കുറേ സ്ഥലവും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് വണ്ടിയിൽ നിന്ന് കണ്ടിട്ട് വരാം കേട്ടോ. കണ്ടിട്ട് വരാം കുറച്ച് അങ്ങോട്ട്. ഓക്കെ, വണ്ടിയിൽ നിന്ന് കാണാനുള്ള ഇതാണ് നെക്സ്റ്റ്. ഓക്കെ, കണ്ടോ എന്തോരം എന്താണെന്നറിയോ, കണ്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കുറേ റംബൂട്ടാൻ ഉണ്ട്, നിങ്ങൾ കണ്ടോട്ടോ. ഇനിയും കുറേ റംബൂട്ടാൻ ഉണ്ട്. ഓക്കെ കണ്ടോട്ടോ. ടയറിലൊക്കെ ചെയ്ത് വെച്ചേക്കണം ഡ്രാഗൺ ഫ്രൂട്ട്. റെഡാന്ന് തോന്നുന്നു. അത് കണ്ടോ ടയറിന് മുകളിൽ കൂടെ വെച്ചേക്കുന്നത്. ടയറൊക്കെ എന്തിനാണ് കയറ്റി വെച്ചേക്കണേ, എനിക്ക് മനസ്സിലായില്ല. കണ്ടോ ടയറിലൊക്കെ കയറ്റി വെച്ചേ. ഡ്രമ്മ്, അതിൻ്റെ താഴെ ഡ്രമ്മ്, എന്താ പോസ്റ്റ് പോലെ എന്താണ്ട് രീതിയിലാണ് ഡ്രാഗൺ മാറ്റി വെച്ചേക്കണേ. കണ്ടോ റംബൂട്ടാൻ കണ്ടോ. ഇതവിടുത്തെ മണ്ണാണ്. ഇവിടെ ഇതൊക്കെ ഉള്ള സ്ഥലമുള്ള മണ്ണാണ് സ്ഥലം. ഓക്കെ, ഒന്ന് പോട്ടെ.
കണ്ടാ റംബൂട്ടാൻ മരത്തിൻ്റെ കൊലകൾ തന്നെയുണ്ട്. ഓ എന്തൊരു റംബൂട്ടാണല്ലേ. പിന്നെ ഒരു പച്ചപ്പിടിപ്പുള്ള കുറേ സ്ഥലമുണ്ട് കേട്ടോ. കണ്ടോ ആ വലയിട്ട് കണ്ടില്ലേ, അത് ഫുള്ളും റംബൂട്ടാനാണ്. അടുത്ത് നിറച്ചും റംബൂട്ടാനുണ്ട്. റെഡ് റംബൂട്ടാനാണ്, മഹാ എന്നാന്നൊക്കെയാണ് പറയണത്. അതിന് കണ്ടോ, ഇതാണ് റംബൂട്ടാൻ. കണ്ടോ നല്ല റെഡ് റംബൂട്ടാൻ. വലയിട്ട് വെച്ചേക്കുന്ന കിളികൾ പൂക്കുട്ടിക്കൂടെ മേടിക്കാൻ. ഇപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 50-നേക്കാളും കൂടുതൽ മരങ്ങളുണ്ട് റംബൂട്ടാൻ്റെ. കുറേ എണ്ണത്തിലും വലയിട്ട് വെച്ചിട്ടുണ്ട് കൈയിട്ട് കൊണ്ട് പോകാണ്ടിരിക്കാൻ. താഴെ വേറെ തൈ ഉണ്ട്, അതിൻ്റെയാണെന്നറിയില്ല. പക്ഷേ കാക്ക ഓക്കെ അങ്ങനെ പോവാം. ഓക്കെ അങ്ങനെ നമ്മൾ മണ്ണിടിക്കുന്നതിൻ്റെ വേറെ സ്ഥലം കണ്ടോ. നമ്മൾ വേറെ സ്ഥലത്തെത്തിയേക്കുവാണ്. പോട്ടെട്ടോ, അത് കണക്കാക്കണ്ട. അത് മണ്ണെണ്ണ വേറെ ഇതിൻ്റെയൊക്കെ ഒരു ഇതാണ്. ഇപ്പം മണ്ണെണ്ണയിൽ കുറേ ഇതുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ച് തരാം, എന്നാലും നമുക്ക് മനസ്സിലായി. പിന്നെ അതിനൊക്കെ വെട്ടി നിർത്തുന്നതിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കട്ടെ. കേട്ടോ കുറേ സ്ഥലം ഇങ്ങനെ കഴിഞ്ഞ് പോവാണ്. നമുക്ക് എന്തൊരു ഏക്കർ സ്ഥലമെന്ന് പറയുന്നത്. ഇതെങ്ങനെ ഇത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടോ ഇത് കുറേയും റംബൂട്ടാൻ്റെ മരങ്ങളാണ്. ഷീറ്റിട്ട് കൊണ്ടിരിക്കണുണ്ടോ. കണ്ടോ അതിന് നമ്മൾ തൈ വെച്ചേക്കണുണ്ടോ. ഇങ്ങനെ പോവാ അങ്ങോട്ട്. കണ്ടോ വീണ്ടും റംബൂട്ടാൻ വലയിട്ട് വെച്ചേക്കണുണ്ടല്ലേ, ഫുള്ളും റംബൂട്ടാനാണ്. ഈ റെഡ് പോലെയൊക്കെ ഇട്ടേക്കണില്ല, അതെല്ലാം റംബൂട്ടാനാണ് കേട്ടോ. ഇത് കണ്ടോ കുറേ വലയില്ല, അതൊക്കെ റംബൂട്ടാന്മാരാണ്. എന്തോരം റംബൂട്ടാന്മാരാണല്ലേ. അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. തൈ കണ്ടോ കുറേ തൈ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തൈയാണ് കുറേത്തിൻ്റെയും തൈ ഉണ്ട് കേട്ടോ. കണ്ടോ മുകളിൽ കണ്ടോ, മുകളിലവിടെ കണ്ടോ വേറേൻ്റെ തൈയാണ് കാണുന്നത് നമ്മളവിടെ. കുറേൻ്റെയും തൈ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിരയായിട്ട് അങ്ങനെ വെച്ചേക്കുവാണ്. ഇതൊക്കെ കണ്ടോ ബാഗിൻ്റെ ആണ്. എൻ്റെ അമ്മ കണ്ടോ വെച്ചേക്കണ കണ്ടോ അവര് അങ്ങനെ അങ്ങോട്ട് വെച്ചേക്കുവാണ്. കണ്ടോ കുറേ പേര് പണിക്കാരുണ്ട്. കണ്ടോ 2 പേര് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ പേരുണ്ട്, വേറെ സ്ഥലത്ത് കുറേ പേരായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ട്. എൻ്റെ അമ്മ അതെ ഇത് ഇറക്കാണ്. എൻ്റെ അമ്മ ഇറക്കാണ്. ഡ്രൈവ് സ്ലോലി കെയർഫുള്ളി. ഓക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ കണ്ടോ വലയിട്ട് വെച്ചേക്കണോണ്ടോ കാര്യമില്ല, അതും റംബൂട്ടാനാണ്. നിങ്ങൾ വിചാരിക്കും കുറേ റംബൂട്ടാനുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇങ്ങനെ കുറേ ട്രീസ് കണ്ടോ. അപ്പുറത്തേക്ക് ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. വേറെ സ്ഥലം ഇവിടെ ഫുള്ളും തൈകളാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഫുള്ളും തൈകൾ തന്നെയാണ്. ഇങ്ങനെ പോവാണ്. എൻ്റെ അമ്മോ അങ്ങനെ പോയി കണ്ടോ അവിടെ മണ്ണ് വെച്ചിട്ട് കല്ലും കുറച്ച് ഇങ്ങനെ കെട്ടി വെച്ചേക്കത്. എന്താണ് ഇങ്ങനെ. കണ്ടോ ഡ്രമ്മിനകത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ നമ്മളെത്താറായി. ഞാൻ കാലിൻ്റെ ഒരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. പുഴ അതെ കണ്ടോ. അടുത്ത ജോലിക്കാരൊക്കെ ഉണ്ട് വന്നിട്ടുണ്ട്. ജപ്പാനിലുള്ള ഒരു ടാറ്റു ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കുറേ തൈകളുണ്ട്. ഉണ്ടോ അടുത്ത റോയിലേക്ക് കുറേ തൈകളുണ്ട്. ഉണ്ടോ അടുത്ത റോയിലേക്ക് വരുമ്പോൾ വേറെ കുറേ തൈകൾ ഇങ്ങനെ പോവാണ്. അടുത്തതിലേക്ക് വരുമ്പോൾ വേറെ കുറേ തൈകൾ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇതും റംബൂട്ടാൻ മരങ്ങൾ തന്നെയാണ്. പക്ഷെ എന്തോരം റംബൂട്ടാൻ മരങ്ങളാണ്. എൻ്റെ അമ്മ ഉണ്ടോ അങ്ങനത്തെ റെഡ് സാധനം കണ്ടോ. അതൊക്കെ റംബൂട്ടാനാട്ടോ. ഇങ്ങനെ പോവാ.
ഓക്കെ, അപ്പോൾ ഇന്ന് അവധിയുള്ള ദിവസമായതുകൊണ്ട് കുറേ പേര് വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ കുറേ പേര് ഞാൻ സ്വാതന്ത്ര്യത്തിലാണ് ഇവിടെ വന്നത്, അതുകൊണ്ടാണ് ഇൻഡിപെൻഡൻസ് ഡേ. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിൽ കുറേ തൈയുണ്ട്. അവിടെ എന്തൊരു കവർ മേടിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ അതെ, ഇത് വേറെ മരങ്ങളാണ്. ഇത് വേറൊരു വ്യൂ ആണ്. ഇനി നമുക്ക് പുഴയുണ്ട് കേട്ടോ, പുഴയുണ്ട്, കാണിച്ചിരും. പുഴയുണ്ട്, നമുക്ക് വണ്ടിയിൽ നിന്ന് പുഴ കാണാം. പുഴ വരും കേട്ടോ, പുഴ വരും. കുറേ ഉണ്ട് കേട്ടോ, എന്തായാലും സമ്മതിക്കണം. അങ്ങനെ പോകാമെന്ന് കണ്ടോ, അതിൻ്റെ താഴെ ഫുള്ളും പച്ചപ്പിടുത്തല്ലോ, ഏകദേശം ലോം പിടിപ്പിച്ച പോലെ തന്നെ സെയിം ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ പോവാണ്, പോയിക്കൊണ്ടേയിരിക്കുന്നു. കണ്ടോ, പുഴ കണ്ടോ, പുഴയല്ല, പുഴ പറയുന്നത് നോക്കാം. വലിയാണ്, കണ്ടോ, ഒരു ചേട്ടൻ നിൽക്കണം. അങ്ങനെ പോവാണ്, പൊയ്ക്കോളൂ. കണ്ടോ, പുഴയൊക്കെ കണ്ടായിരുന്നു നമ്മൾ. ശേഷമാണ് ഈ വെള്ളം കളയാൻ, എന്താണെന്നറിയില്ല. കണ്ടോ, അടുത്ത സെക്ഷൻ കണ്ടോ, ഫുള്ളും പച്ച പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. കണ്ടോ, പുഴ ഇതാണ് നമ്മുടെ വലിയ പുഴ. ഇത്രയും വലിയ പുഴയിൽ അവർക്ക് നീന്താനൊക്കെ പറ്റുമോ എന്തോ, എൻ്റെ അമ്മോ, എന്ത് വലിയ പുഴയാണെന്നറിയണ്ടോ നിങ്ങൾ? കണ്ടോ, നമുക്ക് കാണാം. സേഫ്റ്റി ഇല്ല. ഓക്കെ, നമ്മൾ സേഫ്റ്റി സ്ഥലത്തിൽ കൂടെ പോകണേ. കുറേ പേര് അവിടെ കൂടെ നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വരെ വീട് പണിതേക്കുന്നു, ചെറിയ വീട്. സമ്മതിക്കും. ഓക്കെ, അങ്ങനെ പോവാം. ഓക്കെ, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുവാണ്. ഇവിടെ കുറേ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് തൈകൾ വെച്ചിട്ടുണ്ട്, നെറ്റ് വെച്ചിട്ടുണ്ട്, കവർ ചെയ്തേക്കണം. കണ്ടോ, ഒരാളുണ്ട്. കണ്ടോ, അവിടെ പുറകിലോട്ട് ഡ്രമ്മൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു ഇതാണ്. പിന്നെ കണ്ടോ, ഇത് കുറേ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പോവാണ്, നല്ല ആകർഷണം, നല്ല രസമാണ്. കണ്ടോ, വീണ്ടും മക്കളെ റംബൂട്ടാൻ. എന്തോരം റംബൂട്ടാൻ്റെ മരങ്ങളാണ് ഇവിടെ നിൽക്കണേന്ന് കണ്ടില്ലേ. കണ്ടോ, റെഡുമായിട്ട് കണ്ടോ, ഇത് റംബൂട്ടാനാണ്. എൻ്റെ അമ്മോ, എന്തോരം റംബൂട്ടാൻ. ഇതൊക്കെ കണ്ടോ, പുഴ. പുഴ കണ്ടോ, അവിടെ കവറിട്ടേക്കണുണ്ടോ, അവിടെ റംബൂട്ടാൻ വീഴുമ്പോൾ ഈ ഇതിനകത്തേക്ക് വീഴുള്ളൂ, അതിനാണ് അവിടെ നെറ്റിട്ടേക്കണേ. താഴെ ഒരു നെറ്റ് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. കണ്ടോ, എല്ലാ വലയും കണ്ടോ, അതൊക്കെ റംബൂട്ടാണ്. കണ്ടോ, വേറെ ഇങ്ങനെ കവർന്ന് വെച്ചേക്കണ വീട് പോലെ. കണ്ടോ, വലുത് കണ്ടോ, റംബൂട്ടാനാണ്. തൈകളൊക്കെ ഉണ്ട്. കണ്ടോ, 28. ഓക്കെ, അങ്ങനെ പോവാണ്. കണ്ടോ, അവിടെ ഇതൊക്കെ ട്രീ ഉണ്ടോ, അവിടെ കുറേ വലിയ പച്ചപ്പ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു ട്രീ ആണിത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അടുത്ത റംബൂട്ടാൻ സ്ഥലത്തി. എന്ത് റംബൂട്ടാനാണ്. കണ്ടോ, റംബൂട്ടാനോ, ഇത് ഫുള്ളും റംബൂട്ടാനാണ്. ഇന്ന് റംബൂട്ടാനോട് റയറല്ല, കോമൺ എന്നാണ് പറയാൻ. കണ്ടോ, സ്റ്റെപ്പാ നമ്മൾ ഇറങ്ങുവാണ്. കണ്ടോ, ഇതാണ് നമ്മൾ വളം ഇത് ചെയ്തിട്ട് ഈ കവറിലേക്ക് ഇട്ടിട്ട് ഈ ചെടി നട്ടു വെക്കണ സ്ഥലം. ഇവിടെ കുറേ ഇതൊക്കെ വളങ്ങൾ ഇതൊക്കെ മിക്സ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കുറേ മണ്ണുമുണ്ട്. കണ്ടോ, ചെടികൾ വെച്ചേക്കുന്നുണ്ടോ, പിന്നെ കുറേ ഉണ്ട്. കണ്ടോ, ഇവിടെ കല്ല് കാണാം, അങ്ങനെ കുറേ സാധനങ്ങൾ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. ബൈ.